നമസ്കാരം ഫ്രണ്ട്സ്, സ്റ്റാഫിംഗ് എന്ന അധ്യായം തുടരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത റിക്രൂട്ട്മെന്റ് ആണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെലക്ഷൻ ആണ്. റിക്രൂട്ട്മെന്റിന്റെ എല്ലാ വശങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് മാത്രം ഒരു എസ്ഐക്ക് സാധ്യതയുണ്ട്. ഒരു ചോദ്യം ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ഇന്നിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്, സെലക്ഷൻ എന്ന ഭാഗം. റിക്രൂട്ട്മെന്റിനെ ഒരു പോസിറ്റീവ് പ്രോസസ്സെന്നും സെലക്ഷനെ നെഗറ്റീവ് പ്രോസസ്സെന്നും പറയും. നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, റിക്രൂട്ട്മെന്റിൽ നിരവധി ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. എല്ലാവർക്കും വരാവുന്ന, അന്വേഷിക്കാവുന്ന, അപ്ലൈ ചെയ്യാവുന്ന ഒരു പോസിറ്റീവായ മേഖലയാണത്. അത് കഴിഞ്ഞ് അതിൽ നിന്ന് ആവശ്യമുള്ള ആളുകളെ മാത്രം ടെസ്റ്റ്, ഇൻ്റർവ്യൂ എന്നിവ നടത്തി തിരഞ്ഞെടുത്ത് ബാക്കിയുള്ള ആളുകളെ ഒഴിവാക്കുന്ന ഒരു സന്ദർഭമാണ് സെലക്ഷൻ. അതുകൊണ്ടായിരിക്കണം സെലക്ഷന് നെഗറ്റീവ് എന്ന് പറയുന്നത്. ഇതുമാത്രം വൺ വേർഡ് ചോദ്യത്തിനുള്ള സാധ്യതയും ഉണ്ട്. ഈ അധ്യായത്തിൽ, ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് സെലക്ഷൻ എന്ന ഭാഗത്ത് മൂന്ന് കാര്യങ്ങളാണ് പഠിക്കുന്നത്. അതിലൊന്ന് പ്രോസസ്സ് ഓഫ് സെലക്ഷൻ, ആദ്യം എന്താണ്, രണ്ടാമതെന്താണ് എന്നിങ്ങനെ. ഇതിൽ സെലക്ഷൻ പ്രോസസ്സിൽ ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ് സെലക്ഷൻ ടെസ്റ്റ്. ആ ടെസ്റ്റ് അഞ്ച് വിധമുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ ഈ ക്ലാസ് തന്നെ പഠിക്കും. പിന്നീട് സെലക്ഷനും റിക്രൂട്ട്മെൻറ്റും തമ്മിലുള്ള ഒരു കമ്പാരിസൺ പഠിക്കാനുണ്ട്. ഇത് മൂന്നും പഠിച്ചു കഴിഞ്ഞാൽ സെലക്ഷൻ എന്ന ഭാഗം കഴിഞ്ഞു. അതിൽ ഏതെങ്കിലും ഭാഗമോ രണ്ട് ഭാഗം ചേർത്തോ മൂന്ന് ഭാഗവും ചേർത്തോ, ഉദാഹരണത്തിന് സെലക്ഷൻ ടെസ്റ്റുകൾ മാത്രമോ സെലക്ഷൻ പ്രോസസ്സ് മൊത്തത്തിലായോ അല്ലെങ്കിൽ സെലക്ഷനും റിക്രൂട്ട്മെൻറ്റും തമ്മിലുള്ള കമ്പാരിസണോ വേണമെങ്കിൽ ചോദിക്കാം. ഇതെല്ലാം പല സമയത്തായിട്ട്, വ്യത്യസ്ത സമയങ്ങളിലായിട്ട് പരീക്ഷകളിൽ, പൊതുപരീക്ഷകളിൽ കണ്ടിട്ടുണ്ട്. അതിന് അതിൻ്റെതായുള്ള പ്രാധാന്യം കൊടുത്തേ പറ്റൂ. സെലക്ഷൻ ഈസ് ദ പ്രോസസ് ഓഫ് ഐഡൻറ്റിഫൈങ് ആൻഡ് ചൂസിങ് ദ ബെസ്റ്റ് പേഴ്സൺ ഔട്ട് ഓഫ് ദ നമ്പർ ഓഫ് പ്രോസ്പെക്റ്റീവ് കാൻഡിഡേറ്റ്സ് ഫോർ എ ജോബ്. നിരവധി പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും അനുയോജ്യമായ ഒരു ആളെ തിരഞ്ഞെടുക്കുന്നതാണ് സെലക്ഷൻ പ്രോസസ്സ്. കൂട്ടത്തിൽ ഞാൻ മറ്റൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുകയാണ്. നിങ്ങൾ കേട്ടുകാണും, മുരളി തുമ്മാരുകുടി എന്ന പ്രസിദ്ധനായ ഒരു എൻവയറൺമെൻറ്റലിസ്റ്റും പിന്നെ ഫിലോസഫറും എഡ്യൂക്കേഷനലിസ്റ്റും സാമൂഹ്യ പ്രവർത്തകനും ഒക്കെ ആയിട്ടുള്ള ഒരാൾ. അദ്ദേഹത്തെ നമ്മൾ ആദ്യം വിശദമായിട്ട് പരിചയപ്പെട്ടത് ഇവിടെ പ്രളയം ഉണ്ടായ സമയത്ത്, ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടായ സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. UNന്റെ ഈ പ്രളയ ദുരന്ത നിവാരണ സമിതിയുടെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല. അദ്ദേഹം ഈയിടെയായിട്ട് അദ്ദേഹത്തിൻ്റെ ഏതാണ് എന്ന പേരിൽ പ്രചരിക്കുന്ന ഒരു കുറിപ്പുണ്ട്. അങ്ങനെ ഞാൻ പറയാം, കാരണം സോഷ്യൽ മീഡിയയിൽ വരുന്ന കുറിപ്പുകളൊന്നും നമുക്ക് മുഴുവനൊന്നും വിശ്വസിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാനത് അദ്ദേഹം തയ്യാറാക്കിയതാണെന്ന് പറയുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പിന്നെ ഫേസ്ബുക്കിലോ ട്വിറ്റർ പിന്നെ ഒന്നും ട്വിറ്ററിലോ ഒന്നും ഞാൻ പോയി നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ആധികാരികത ഞാനിപ്പോൾ പറയുന്നില്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞു എന്ന പേരിൽ പ്രചരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓൺലൈൻ ക്ലാസ്സുകളെ കുറിച്ചാണ് അദ്ദേഹം ആ കുറിപ്പിൽ ചർച്ച ചെയ്യുന്നത്. അതിന് അദ്ദേഹം പറയുന്നത്, ഓൺലൈൻ ക്ലാസ്സുകളിൽ ക്യാമറ മാത്രം ഓൺ ചെയ്തിച്ച് അല്ലെങ്കിൽ ക്യാമറ ഓഫാക്കിയിട്ട് പോയി കളയുക, അതുപോലെ ശ്രദ്ധിക്കാതിരിക്കുക, പിന്നെ ഓൺ ചെയ്തിട്ട് വേറെ പരിപാടികളിൽ ഏർപ്പെടുക എന്നിങ്ങനെ ചെയ്തിട്ട് ക്ലാസ്സിനോട് തീർത്തും സത്യസന്ധമല്ലാതെ സഹകരിക്കാതെ പോകുന്ന കുറേ കുട്ടികളെ കുറിച്ചിട്ടാണ് അദ്ദേഹം ചർച്ച ചെയ്യുന്നത്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക. അദ്ദേഹം പറയുന്നത്, ഇതൊക്കെ ഗൂഗിൾ നോട്ട് ചെയ്യുന്നുണ്ട്. എന്ത്, ആരാണ് ക്ലാസ് കയറുന്നത്, എത്ര സമയമാണ് ക്ലാസ്സിൽ ഇരിക്കുന്നത്, ക്ലാസ്സുമായിട്ട് അദ്ദേഹം അവരെ എത്രത്തോളം സഹകരിക്കുന്നു എന്ന് തുടങ്ങി ക്ലാസ്സിലെ അയാളുടെ ആ ഒരു സ്റ്റുഡൻറ്റിൻ്റെ പാർട്ടിസിപ്പേഷനുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അസസ് ചെയ്യപ്പെടുന്നുണ്ട്, ഇവാലുവേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താണ് നഷ്ടം, ഒരു സംശയം വേണ്ട. ഇനിയുള്ള ജോലി സാധ്യതകളൊക്കെ PSC എഴുതി ഗവൺമെൻറ് പരീക്ഷ മാത്രമൊന്നുമല്ല, പ്രത്യേകിച്ച് ഈ കൊമേഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് ജോലി മുഴുവനും എങ്ങനെയല്ല, ഈ സർക്കാർ ഉദ്യോഗം മാത്രമൊന്നുമല്ല, പ്രൈവറ്റിൽ നിരവധി സാധ്യതകളുണ്ട്. ഇപ്പം മിക്ക പരീക്ഷകളും മിക്ക ജോലിയും മിക്ക ഇൻ്റർവ്യൂവും ഒക്കെ ഓൺലൈൻ ബേസ്ഡ് ആണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ മുരളി തുമ്മാരുകുടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം ഇവർ സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ട്, ഗൂഗിൾ സൂക്ഷിച്ചു വയ്ക്കുന്നതുകൊണ്ട്, ഇൻ്റർനെറ്റിൻ്റെ ഓരോ സെർവറുകളിൽ എല്ലാ ഇൻഫർമേഷനും സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ A എന്നൊരു കാൻഡിഡേറ്റ് അപ്ലൈ ചെയ്താൽ ഗൂഗിളിനറിയാം ഈ കുട്ടി ക്ലാസ്സിൽ സഹകരിക്കുന്ന കുട്ടിയാണോ ഇല്ല എന്നുള്ളത്. അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ്, എത്ര ക്ലാസ്സുകളിലിരുന്നു, എത്ര വർക്കുകൾ ചെയ്തു, എത്ര സജീവമായി പങ്കെടുത്തു, എത്ര തരികടി ഒപ്പിച്ചു എന്ന കണക്ക് എംപ്ലോയർക്ക് കൊടുക്കാൻ ഈ സൈറ്റിന് സാധിക്കും, അല്ലെങ്കിൽ ഗൂഗിളിന് സാധിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇൻ്റർനെറ്റിൽ ഇടപെടുന്നത് എല്ലാം വാച്ച് ചെയ്യപ്പെടുന്നു, റെക്കോർഡ് ചെയ്യപ്പെടുന്നു, അത് സ്റ്റോർ ചെയ്യപ്പെടുന്നു, അത് അനലൈസ് ചെയ്യപ്പെടുന്നു, ആ ഇൻഫർമേഷൻ വിൽക്കപ്പെടുന്നു എന്നോർക്കുക. ഓക്കെ, അപ്പോൾ സെലക്ഷൻ പ്രോസസ്സിലെ ഇപ്പോൾ ചെയ്യാത്ത എന്നാൽ തൊട്ടടുത്ത് തന്നെ ചെയ്യാൻ സാധ്യതയുള്ളതാണ് പിന്നെ ഗൂഗിൾ പോലെയുള്ള ഇൻ്റർനെറ്റ് സെർവറുകളും പിന്നെ സൈറ്റുകളും ഒക്കെ ആയിട്ട് എംപ്ലോയർ ബന്ധപ്പെടുക. ഇപ്പം തന്നെ ഉണ്ട്, ഇപ്പം തന്നെ ബന്ധപ്പെടും. എക്സ്പീരിയൻസ് കാണിക്കുമ്പോൾ നമ്മളൊരു ആദ്യത്തെ മുൻവർഷത്തെ ജോലി ചെയ്ത എംപ്ലോയറുടെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ അവർ തമ്മിൽ പരിചയപ്പെടും, അവർ തമ്മിൽ സംസാരിക്കും. അതുപോലെ തന്നെ പഠിച്ച സ്ഥാപനം, ആ സ്ഥാപനമായിട്ട് ബന്ധപ്പെടും. നിങ്ങളിപ്പോൾ ഹയർ സെക്കൻഡറിക്ക് പഠിക്കാതെ ഒരു വലിയ കാര്യമില്ലാന്ന് നിങ്ങൾക്ക് തോന്നും.
ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്ന അധ്യാപകരോടും ചോദിക്കാം. അതുകൂടാതെ നിങ്ങൾ ഡിഗ്രിക്കൊക്കെ ചേരുന്ന സമയത്ത് ഇതൊക്കെ പരസ്പരം ലിങ്ക്ഡ് ആണ്. അതുകൊണ്ട് ഇൻ്റർനെറ്റിലായാലും ശരി, സത്യസന്ധതയോടെ ന്യായമായി യുക്തമായി ഇടപെടുക എന്നുള്ളത് ജോലി സാധ്യതയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. സാന്ദർഭികമായി പറഞ്ഞത് മാത്രം. ഓക്കെ, സെലക്ഷൻ ഈസ് ദ പ്രോസസ് ഓഫ് ഐഡൻറ്റിഫൈങ് ആൻഡ് ചൂസിങ് ദ ബെസ്റ്റ് പേഴ്സൺ ഔട്ട് ഓഫ് എ നമ്പർ ഓഫ് പ്രോസ്പെക്റ്റീവ് കാൻഡിഡേറ്റ്സ് ഫോർ എ ജോബ്. ഒരു ജോലിക്കുള്ള അപേക്ഷകരിലെ ഏറ്റവും അനുയോജ്യനായ ആളെ കണ്ടെത്തുന്ന പ്രോസസ്സിനെയാണ് സെലക്ഷൻ എന്ന് പറയുന്നത്. ടുവേർഡ്സ് ദിസ് പേർപ്പസ് ദ കാൻഡിഡേറ്റ്സ് ആർ റിക്വയർഡ് ടു ടേക്ക് എ സീരീസ് ഓഫ് എംപ്ലോയ്മെൻ്റ് ടെസ്റ്റ് ആൻഡ് ഇൻ്റർവ്യൂസ്. At every stage, many are eliminated and a few move on to the next stage until the right person is found. അപ്പോൾ ആദ്യം അപ്ലിക്കേഷൻ വാങ്ങിക്കുന്നു. അപ്ലിക്കേഷൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു ടെസ്റ്റ് ആവാം. ഒരുപാട് ആളുകളുണ്ടെങ്കിൽ ഒന്നിച്ച് ആളുകളെ ഉൾപ്പെടുത്തുന്ന റിട്ടേൺ ടെസ്റ്റ് ആവാം. ആ റിട്ടേൺ ടെസ്റ്റ് കഴിഞ്ഞാൽ അതിൽ കുറേ ആൾക്കാരെ എലിമിനേറ്റ് ചെയ്യും, വേണ്ടെന്ന് വയ്ക്കും. തിരഞ്ഞെടുത്ത ആളുകൾക്ക് ഇൻ്റർവ്യൂ നടത്തുന്നു. ഇൻ്റർവ്യൂ നടത്തി കമ്പനിക്ക് അനുസരിച്ചിരിക്കും അവർ പിന്നീട് ഒരു മനഃശാസ്ത്ര പരീക്ഷ നടത്തിയതിരിക്കും. ചിലപ്പോൾ ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ അതുകൂടാതെ തന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻ കൂടാതെ തന്നെ അവരോട് പ്രസൻറ്റേഷൻ നടത്താൻ പറയും. അവരുടെ സ്കില്ലുകൾ അറിയുന്നതിന് വേണ്ടി പല സ്റ്റേജസ് ഉണ്ട്. അത്തരം പല സ്റ്റേജസിലൂടെ കടന്നു പോയിട്ടാണ് സെലക്ഷൻ നടക്കുന്നത്. ഈ കാര്യം ഞാൻ നിങ്ങളോട് കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞു മാത്രം. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കണ്ടത്, അത് വായിച്ചു നോക്കാം. സെലക്ഷൻ ഈസ് ദ പ്രോസസ് ഓഫ് ഐഡൻറ്റിഫൈങ് ആൻഡ് ചൂസിങ് the best person out of a number of prospective candidates for a job. Towards this purpose, the candidates are required to take a series of employment tests and interviews. At every stage, many are eliminated and a few move on to the next stage until the right person is found. ചിലപ്പോൾ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ അപേക്ഷിച്ചതിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യനായ ആളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് സെലക്ഷൻ പ്രോസസ്. അപ്പോൾ സെലക്ഷൻ പ്രോസസ്സിൽ ഇനി നമ്മൾ പറയുന്നത് പിന്നെ പ്രോസസ് ഓഫ് സെലക്ഷനാണ്. എന്തൊക്കെയാണ് പ്രോസസ് ഓഫ് സെലക്ഷൻ? ഒന്ന്, പ്രിലിമിനറി സ്ക്രീനിങ് ഓർ സ്ക്രീനിങ് ത്രൂ ബയോഡാറ്റ. നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടാവും ബയോഡാറ്റ. ആ ബയോഡാറ്റ വെച്ചിട്ട് ആദ്യം തന്നെ ഒരു സ്ക്രീനിങ് നടത്തും. എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകളോ പതിനായിരക്കണക്കിനോ ആളുകളോ അപേക്ഷിച്ചാൽ അവരെ മുഴുവനും റിട്ടേൺ ടെസ്റ്റ് നടത്തിയിട്ട് കമ്പനിക്ക് ഒരു ഗുണമില്ല. ആ പൈസയൊക്കെ വേസ്റ്റ് ആവും, സമയം വേസ്റ്റ് ആവും, അധ്വാനം വേസ്റ്റ് ആവുന്നില്ല. അതുകൊണ്ട് തന്നെ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ആദ്യം ഒരു സ്ക്രീനിങ് ടെസ്റ്റ് നടത്താം. നെക്സ്റ്റ് ഈസ് സെലക്ഷൻ ടെസ്റ്റ്, എംപ്ലോയ്മെൻറ്റ് ഇൻ്റർവ്യൂ, റെഫറൻസ് ആൻഡ് ബാക്ക്ഗ്രൗണ്ട് ചെക്സ്, സെലക്ഷൻ ഡിസിഷൻ, മെഡിക്കൽ എക്സാമിനേഷൻ, ജോബ് ഓഫർ, കോൺട്രാക്ട് ഓഫ് എംപ്ലോയ്മെൻറ്റ്. ഇങ്ങനെ 8 പ്രോസസ്സാണ് ഇതിൽ നടക്കുന്നത്. ഈ 8 കുറിച്ചും നമ്മൾ വിശദമായിട്ട് ഒരല്പം വിശദമായിട്ട് പഠിക്കുന്നു. എന്തൊക്കെയാണ് എന്നത്, അതിൽ ഒന്ന്, പ്രിലിമിനറി സ്ക്രീനിങ് ഓർ സ്ക്രീനിങ് ത്രൂ ബയോഡാറ്റ. എന്താണ് പ്രിലിമിനറി സ്ക്രീനിങ് ഓർ സ്ക്രീനിങ് ത്രൂ ബയോഡാറ്റ? നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളോട് ബയോഡാറ്റ അയക്കാൻ പറയും. ബയോഡാറ്റ തന്നെ ആവണം എന്നുള്ളതിൻ്റെ പേര് CV എന്നാവാം. CV എന്നതിൻ്റെ ഫുള്ള് കരിക്കുലം വിറ്റേന്ന്. കരിക്കുലം വിറ്റേന്ന് പറഞ്ഞാൽ നമ്മുടെ ബയോഡാറ്റയും എക്സ്പീരിയൻസും ഒക്കെ ചേർന്നൊരു സാധനമാണ് CV. ഈ CV അയച്ചു കൊടുക്കാൻ പറയും. അതിൽ നമ്മുടെ ലൈഫ് സ്കെച്ച് ഉണ്ടാവും, നമ്മളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഉണ്ടാവും, നമ്മുടെ എക്സ്പീരിയൻസ് ഉണ്ടാവും, നമ്മുടെ എഡ്യൂക്കേഷൻ ഉണ്ടാവും, നമ്മുടെ മാർക്ക് ഉണ്ടാവും, നമ്മുടെ ഫോട്ടോഗ്രാഫ് ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ചിലപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, നമ്മളെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന എംപ്ലോയറുടെ, നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന എംപ്ലോയറുടെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടാവും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരാളുകളുടെ എണ്ണം കുറയ്ക്കും. അനുയോജ്യനാണെന്ന് തോന്നുന്ന കുറേ ആളുകളെയാണ് അവർ പിന്നെ അടുത്ത പരിപാടിയായിട്ടുള്ള സെലക്ഷൻ ടെസ്റ്റിന് വിളിക്കുക, ആൾക്കാരുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് ഇൻ സെലക്ഷൻ ഈസ് സ്ക്രീനിങ് യൂസിങ് ദ ബയോഡാറ്റ ഓർ കരിക്കുലം വിറ്റ്. ആൻഡ് നെക്സ്റ്റ് ഈസ് സെലക്ഷൻ ടെസ്റ്റ്. എന്താണ് സെലക്ഷൻ ടെസ്റ്റ് ഉണ്ടാവുക? സെലക്ഷൻ ടെസ്റ്റ് പരീക്ഷകളാണ്. സെലക്ഷൻ ടെസ്റ്റ് ഹാവ് ബീൻ ഡിവലപ്ഡ് ആസ് എൻ ഒബ്ജക്റ്റീവ് മീൻസ് ഓഫ് മെഷറിങ് ദ ക്വാളിറ്റീസ് എബിലിറ്റീസ് ആൻഡ് ദ സ്കിൽസ് ഓഫ് ദ കാൻഡിഡേറ്റ്സ് ഇൻ ടേം ഓഫ് ദ ജോബ് സ്പെസിഫിക്കേഷൻ. ദ കോമൺ ടൈപ്സ് ഓഫ് ടെസ്റ്റ് കണ്ടക്റ്റഡ് ബൈ ദ ഓർഗനൈസേഷൻസ് ആർ ഇൻ്റലിജൻ്റ് ടെസ്റ്റ്, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, പേഴ്സണാലിറ്റി ടെസ്റ്റ്, ട്രെയ്റ്റ് ടെസ്റ്റ് ആൻഡ് ഇൻ്ററസ്റ്റ് ടെസ്റ്റ്. ഇങ്ങനെ 5 തരം ടെസ്റ്റുകളാണ് അടിസ്ഥാനപരമായിട്ട് നടത്താറ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് സെലക്ഷൻ്റെ
പ്രോസ്പെക്ടസിൽ അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഏരിയകളിൽ അവരുടെ ക്വാളിറ്റി അറിയാൻ വേണ്ടി, പേഴ്സണാലിറ്റി അറിയാൻ വേണ്ടി, സ്കില്ലുകൾ അറിയാൻ വേണ്ടി. ഓരോ ജോലിക്കും ഓരോ തരത്തിലുള്ള സ്കില്ലാണ് ആവശ്യം, എബിലിറ്റീസാണ് ആവശ്യം. ഡിഫറെൻ്റ് ആയിട്ടുള്ള, ഇപ്പോൾ ഉദാഹരണത്തിനൊരു പിന്നെ കമ്പ്യൂട്ടർ ഓപ്പറേറ്ററാണ് വിളിക്കുന്നതെങ്കിൽ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ അയാൾക്ക് അറിഞ്ഞിരിക്കണമല്ലോ. അതുപോലെ ഒരു അക്കൗണ്ടൻ്റിനെയാണ് വിളിക്കണമെങ്കിൽ അക്കൗണ്ടിങ് അറിയണമല്ലോ. ഫ്രണ്ട് ഓഫീസിലുള്ള ഒരു സ്റ്റാഫിനെയാണ് വിളിക്കുന്നതെങ്കിൽ അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അവരുടെ പിന്നെ അപ്പിയറൻസ്, അവരുടെ കണ്ടാൽ അവരെങ്ങനെ ഇരിക്കും എന്നത് തുടങ്ങി പല ഘടകങ്ങളും അതിൽ സ്വാധീനിക്കുന്നതാണല്ലോ. അപ്പോൾ ഇതൊക്കെ ചിലത് ക്വിക്ക് ഡിസിഷൻ വേണ്ടി വരും, ചിലത് ഗ്രൂപ്പ് ഇൻവോൾവ്മെൻറ്റ്, കുറേ ആളുകളായിട്ട് ഇടപെടാനുള്ളതായിരിക്കും. അപ്പോൾ ഗ്രൂപ്പ് ഇൻവോൾവ്മെൻറ്റുള്ള കഴിവുണ്ട്, ചിലത് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടോ, ക്വിക്ക് ഡിസിഷൻ സ്കിൽസ് ഉണ്ടോ, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടോ എന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾ അറിയാനുണ്ട്. ഇതൊക്കെ അറിയുന്നതിനുള്ള വ്യത്യസ്ത ടെസ്റ്റുകൾ അവർ നടത്തും. അതിൽ 5 ടെസ്റ്റുകളുടെ പേരാണ് ഞാൻ പറഞ്ഞത്: ഇൻ്റലിജൻസ് ടെസ്റ്റ്, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, പേഴ്സണാലിറ്റി ടെസ്റ്റ്, ട്രെയ്റ്റ് ടെസ്റ്റ്, ഇൻ്ററസ്റ്റ് ടെസ്റ്റ്. ഇത്തരം വ്യത്യസ്തമായ ടെസ്റ്റുകൾ ഉപയോഗിച്ചാണ് ഇത് കണ്ടെത്തുന്നത്. അപ്പോൾ ഈ ടെസ്റ്റുകളുടെ പേര് ഒന്ന് പഠിക്കാൻ ശ്രമിക്കാം. അത് മാത്രം വൺ വേർഡ് ചോദ്യത്തിൽ: ഇൻ്റലിജൻസ് ടെസ്റ്റ്, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, പേഴ്സണാലിറ്റി ടെസ്റ്റ്, ട്രെയ്റ്റ് ടെസ്റ്റ്. ഇത് പഠിച്ചു വയ്ക്കണം, ഇതൊക്കെ മനസ്സിലാക്കി വയ്ക്കണം. നെക്സ്റ്റ്, ഇനി നമ്മൾ ഓരോ ടെസ്റ്റുകളും എന്താണെന്ന് പറയാം. എന്താണ് ഇൻ്റലിജൻസ് ടെസ്റ്റ്? ടു മെഷർ ദ ലെവൽ ഓഫ് ഇൻ്റലിജൻസ്, ഇറ്റ് ഈസ് an indication of a person's learning ability or the ability to make decisions and judgments. തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, ഓർമ്മിച്ചു വയ്ക്കാനുള്ള കഴിവ്, അവരുടെ പഠിക്കാനുള്ള, മനസ്സിലാക്കാനുള്ള, ഉൾക്കൊള്ളാനുള്ള കഴിവ്, ഇതൊക്കെ അളക്കുന്നതിനുള്ള ഇൻ്റലിജൻസ് ടെസ്റ്റ്. മറ്റൊന്നാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ടു മെഷർ ഇൻഡിവിജ്വൽസ് പൊട്ടൻഷ്യൽ ഫോർ ലേണിംഗ് ന്യൂ സ്കിൽസ്. ഇറ്റ് ഇൻഡിക്കേറ്റ്സ് ദ പേഴ്സൺസ് കപ്പാസിറ്റി ടു വളരാനുള്ള കഴിവ്, ഡിവലപ്മെൻറ്റിനുള്ള കഴിവ്, പുതിയ കാര്യം സ്വായത്തമാക്കാനുള്ള കഴിവ്, അതൊക്കെയാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ നടക്കുന്നത്. ആൻഡ് ദ തേർഡ് വൺ ഈസ് പേഴ്സണാലിറ്റി ടെസ്റ്റ്. പേഴ്സണാലിറ്റി ടെസ്റ്റ് ഈസ് കണ്ടക്റ്റഡ് ടു ഫൈൻഡ് ഔട്ട് ദ ഹ്യൂമൻ ബിഹേവിയർ ഓഫ് ദ കാൻഡിഡേറ്റ്. ഇറ്റ് ഗിവ്സ് ക്ലൂസ് ഓഫ് എ പേഴ്സൺസ് ഇമോഷൻസ്, റിയാക്ഷൻസ്, മെച്യൂരിറ്റി വാല്യൂ സിസ്റ്റം എക്സെട്ര. അവരുടെ മൂല്യബോധം, അവരുടെ പക്വത, പ്രതികരണശേഷി, വൈകാരികമായ സന്തുലിതാവസ്ഥ, ഇതൊക്കെ അറിയാൻ വേണ്ടി. ഒരു ഗ്രൂപ്പിൽ സംസാരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് ദേഷ്യം പിടിച്ച് ഇറങ്ങിപ്പോകുന്ന ആളാണോ എന്ന് തുടങ്ങി അവരുടെ വൈകാരിക സന്തുലാവസ്ഥ, ദേഷ്യം പിടിക്കുമോ, വെറുതെ സങ്കടം വരുമോ, പിന്നെ വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കുമോ, അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ആണ്. ദെൻ നെക്സ്റ്റ് ഈസ് ട്രെയ്റ്റ് ടെസ്റ്റ്. ദീസ് ടെസ്റ്റ് മെഷർ ദ എക്സിസ്റ്റിംഗ് സ്കിൽസ് ഓഫ് ദ ഇൻഡിവിജ്വൽ. ദ ഡിഫറൻസ് ബിറ്റ്വീൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആൻഡ് ട്രെയ്റ്റ് ടെസ്റ്റ് ഈസ് ദാറ്റ് ദ ഫോർമർ മെഷേഴ്സ് ദ പൊട്ടൻഷ്യൽ ടു എക്വയർ സ്കിൽസ് ആൻഡ് ദ ലേറ്റർ ദ ആക്ച്വൽ സ്കിൽസ് പ്രൊസസ്ഡ്. ട്രെയ്ഡ് ടെസ്റ്റ് അളക്കുന്നത് ഒരു കാൻഡിഡേറ്റിന് ഇപ്പോൾ എന്തൊക്കെ കഴിവുകളുണ്ട് അറിയാനാണ്. ആ ജോലിക്ക് അനുയോജ്യമായ കഴിവുകൾ സ്വായത്തമാക്കി കഴിഞ്ഞിട്ടുണ്ടോ? ഭാഷാ സ്വാധീനം, ടൈപ്പ്റൈറ്റ്, കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയും, പിന്നെ ആളുകളുമായിട്ട് സംസാരിക്കാൻ അറിയും എന്ന് തുടങ്ങി നിലവിൽ എന്തൊക്കെ കഴിവുകളുണ്ട്, ആ ജോലിക്ക് അനുയോജ്യമായ നിലവിൽ എന്തൊക്കെ എന്ന് അളക്കുന്നതാണ് ട്രെയ്റ്റ് ടെസ്റ്റ്. എന്നാൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അളക്കുന്നത് ഇനി വളരാനുള്ള സ്കോപ്പുണ്ടോ എന്നതാണ്. അതാണ് രണ്ടും വ്യത്യാസം. ആൻഡ് ദ ഫൈനൽ വൺ ഈസ് ഇൻ്ററസ്റ്റ് ടെസ്റ്റ്. ദിസ് ടെസ്റ്റ് ഈസ് കണ്ടക്റ്റഡ് ടു ഫൈൻഡ് ഔട്ട് ദ ടൈപ്പ് ഓഫ് ജോബ് ഇൻ വിച്ച് കാൻഡിഡേറ്റ് ഹാസ് മോർ ഇൻട്രസ്റ്റ്, ആസ് എവറി ഇൻഡിവിജ്വൽ ഹാസ് ഫാസിനേഷൻ ഫോർ സം ജോബ് ദാൻ ദ അദേഴ്സ്. ഒരു ജോലിക്ക് അയാൾ ചേരുമ്പോൾ അയാൾക്ക് ആ ജോലിയോട് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് പറഞ്ഞാൽ, ഭയങ്കരമായിട്ട് ലീഡർഷിപ്പ് ക്വാളിറ്റിയും കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഒക്കെ ഉള്ള ഒരു പിന്നെ എംപ്ലോയി, അല്ലെങ്കിൽ ഒരു തൊഴിൽ അന്വേഷകൻ ഒരു പിയൂണിൻ്റെ ജോലി അത്ര ആഗ്രഹിക്കില്ല. അതുപോലെ ഒരു കമ്പ്യൂട്ടർ ഇരുന്നിട്ട് ചെയ്യുന്ന കമ്പ്യൂട്ടർ ഓപ്പറേറ്ററുടെ ജോലിയും ആഗ്രഹിക്കില്ല. അയാൾക്ക് ഇറങ്ങി നടക്കാനും ആളുകളോട് സംസാരിക്കാനും നേതൃത്വം കൊടുക്കാനും കാര്യങ്ങൾ നടത്തി തീർക്കാനും അതൊരു നല്ല സ്കില്ല് തന്നെയാണ്. പക്ഷേ അത്തരം സ്കില്ലുണ്ടാവുകയും ഇത്തരം സ്കില്ലുകൾ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരാളെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആക്കിയാൽ ജോലിക്ക് പോയി നേരെ തിരിച്ചു വേണം. ഈ കമ്പ്യൂട്ടറിൻ്റെ മുഴുവൻ സ്കില്ലും ഉണ്ട്, എന്നാൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല, ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ല, അങ്ങനത്തെ ഒരാളെ ഒരു മാനേജീരിയൽ പോസ്റ്റ് നിർത്തിയിട്ട് കാര്യമില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ ഒരിക്കൽ
ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഗൾഫ് രാജ്യത്തുള്ളൊരു സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയി. നേരെ തിരിച്ച് ഞാൻ പ്രിൻസിപ്പളായിട്ട് ഇവിടെ പ്രൈവറ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ശമ്പളം ഓഫർ ചെയ്ത ഒരു ടീച്ചർ പോസ്റ്റിലേക്ക്. അപ്പോൾ അവിടുന്ന് ഇൻ്റർവ്യൂ ബോർഡിന് എന്നോട് ചോദിച്ചത്, സാർ നിങ്ങൾ ഇത്രയും കാലം പ്രിൻസിപ്പളായിട്ടാണല്ലോ, അങ്ങനെ പ്രിൻസിപ്പളായിട്ടുള്ള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു സാധാരണ ടീച്ചറാവുക എന്നുള്ള ചോദ്യം. വളരെ റിലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണിത്. കാരണം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നേതൃത്വത്തിന് പ്രാധാന്യമുള്ള, പിന്നെ കമ്മ്യൂണിക്കേഷന് പ്രാധാന്യമുള്ള, നേതൃത്വ ഗുണങ്ങൾക്ക് പ്രാധാന്യമുള്ള, നടത്തിപ്പിക്കാൻ മറ്റാളുകളെ കൊണ്ട് നടത്തിപ്പിക്കുന്ന കഴിവ് ആവശ്യമുള്ള പ്രിൻസിപ്പൽ പോസ്റ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെ കടലുണ്ടി കടവ് എന്ന സ്ഥലത്തുള്ള ഐഡിയൽ പബ്ലിക് സ്കൂൾ, ആ സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്നു ഞാൻ. അപ്പോൾ അവിടുന്ന് തരുന്നതിൻ്റെ ഒരു മൂന്നാല് മടങ്ങ് ശമ്പളമാണ് ടീച്ചർ പോസ്റ്റിന് ഗൾഫിൽ ഓഫർ ചെയ്തത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ശമ്പളം ഒരു പ്രധാനപ്പെട്ട കൺസേൺ ആണല്ലോ, അപ്പോൾ ആ നിലയ്ക്ക് ആ ജോലിക്ക് പോകാമെന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ ചോദ്യം ന്യായമാണ്, നിങ്ങൾ പ്രിൻസിപ്പളായിട്ടാണ് ജോലി ചെയ്യുന്നത്, ഇവിടെ വന്നാൽ നിങ്ങൾ ടീച്ചറായിട്ട് ഒന്ന് രണ്ട് പ്രിൻസിപ്പളുടെ കീഴിൽ വർക്ക് ചെയ്യണം. ഒരു പ്രിൻസിപ്പൾ ഉണ്ടാവും, ഒരു വൈസ് പ്രിൻസിപ്പൽ ഉണ്ടാവും, പിന്നെ കോർഡിനേറ്റർ എന്നുള്ള പോസ്റ്റ് ഉണ്ടാവും. ഈ മൂന്നാളുടെയും കീഴിൽ വേണം നിങ്ങൾ വർക്ക് ചെയ്യാൻ. നിങ്ങൾ ഇവരുടെ നാല് കുട്ടികളുടെ മുകളിൽ വർക്ക് ചെയ്താലാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ചെയ്ത്, അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് അറിയണം. ഇങ്ങനെ അഞ്ച് തരം ടെസ്റ്റുകളുണ്ട്. സെലക്ഷൻ ടെസ്റ്റ്, അപ്പോൾ ഇൻ്റലിജൻസ് ടെസ്റ്റ്, മനസ്സിലാക്കാൻ എടുക്കാനുള്ള, പഠിക്കാനുള്ള കഴിവുണ്ടോ, എബിലിറ്റി ടു മേക്ക് ഡിസിഷൻസ്, തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടോ എന്നാണ് അതിൽ ടെസ്റ്റ് ചെയ്യുന്നത്. മറ്റത് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, രണ്ടാമത്തത് മെഷർ ഇൻഡിവിജ്വൽസ് പൊട്ടൻഷ്യൽ ഫോർ ലേണിംഗ് ന്യൂ സ്കിൽസ്, പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള കഴിവുണ്ടോ എന്ന് നോക്കുന്നതാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. മൂന്നാമത്തത് പേഴ്സണാലിറ്റി ടെസ്റ്റ്, പിന്നെ ഇമോഷൻസ്, പിന്നെ അവരുടെ പ്രതികരണങ്ങൾ, മെച്ചുരിറ്റി തുടങ്ങി കാര്യങ്ങൾ, വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന പരീക്ഷയാണ് അത്. പിന്നെ ട്രെയ്ഡ് ടെസ്റ്റ്, നേരത്തെ ഈ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് ജോലിയിൽ കയറിയതിന് ശേഷം ഒരു പുതിയ കാര്യം പഠിക്കുന്നതിന് പകരം ഓൾറെഡി എന്തൊക്കെ സ്കില്ലുകളുണ്ട് എന്ന് നോക്കുന്നതാണ് ട്രെയ്ഡ് ടെസ്റ്റ്. ആൻഡ് ഇൻ്റർവ്യൂ ടെസ്റ്റ്, അയക്കുന്ന ജോലിക്ക് അല്ലെങ്കിൽ നിയമിക്കപ്പെടാൻ പോകുന്ന ജോലിക്ക് അനുയോജ്യമായ സ്കില്ലുണ്ടോ, പിന്നെ അതിനോട് ഇൻട്രസ്റ്റ് യഥാർത്ഥത്തിലുണ്ടോ എന്ന് നോക്കുന്നതാണ് പിന്നെ ഇൻട്രസ്റ്റ് ടെസ്റ്റ്. ഇനി നമ്മൾ അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുന്നു.